Hello everyone, welcome to Search Media. ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ബീച്ചിലാണ്. ഈ ബീച്ച് എന്ന് പറയുന്നത് സാൻഡി ബീച്ചാണ്. ഇത് നമുക്ക് ഡ്രൈവ് വേ ആണ്. അപ്പോൾ നമുക്ക് കാറെല്ലാം ഓടിക്കാം. അതുകൂടാതെ ഇവിടെ ഫിഷും ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് ആദ്യം ഫിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഫിഷ് വല്ലതും കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞത് 8 കിലോമീറ്റർ നീളത്തിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണ്. ഓക്കെ, ബൈക്ക് ഇവിടെ പോകുന്ന കാണാം, അതുമാതിരി കാറുകളുണ്ട്, നമുക്ക് സൈഡിൽ എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഭയങ്കര അടിപൊളിയൊരു സ്ഥലമാണ് ഇത്. ചിരിഹാമ എന്ന് പറയുന്ന ബീച്ചാണ്. ചിരിഹാമ നഗീസ ഡ്രൈവ് വേ എന്ന് പറയുന്ന ഒരു ഡ്രൈവ് വേ ആണ് ഇത്. ഞങ്ങൾ ടോക്കിയോന്ന് ഏകദേശം ഒരു 300 കിലോമീറ്ററിൻ്റെ മുകളിൽ അവിടെ നിന്ന് ട്രാവൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ ആക്ച്വലി ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ് ഇപ്പം. ഇപ്പോൾ ശരിക്കും സ്പ്രിംഗ് ആണ് ജപ്പാനിൽ. സ്പ്രിംഗ് അത്ര ചൂടില്ല, അത്ര തണുപ്പില്ല, അത്ര ചൂടുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. വലിയ തണുപ്പുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എസ്പെഷ്യലി ജപ്പാനിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 16-17 ഡിഗ്രി ഒക്കെ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചെറിയൊരു ലൈറ്റ് ജാക്കറ്റിലൊക്കെ നമുക്ക് നിൽക്കാം. പിന്നെ ഇതാണ് ഇതിൻ്റെ അട്രാക്ഷൻ. കണ്ടോ എത്ര വണ്ടികളാണ്, ഒരുപാട് അങ്ങോട്ട് കിടക്കുക. 8 കിലോമീറ്റർ ഉണ്ട്. അപ്പം നോക്കിയാൽ നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നു, വേറൊരു വണ്ടി ഇത് ഇവിടെ ഇട്ടിരിക്കുന്നു, ഈ സൈഡിൽ തന്നെ ഇട്ടിരിക്കുന്നു. അവർ അത് അവിടെ ഫിഷ് ചെയ്യുന്നു. ഫിഷിങ്ങിൻ്റെ എല്ലാ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. I like fishing. So fishing's good, okay? For me, I like fishing. But I'd never caught a fish in my life. And I'm about to show you I'm very good at throwing the basketball. Yeah, like that. I told you, like that. Yeah, like that. ഞങ്ങൾ ഒന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം. നല്ല കാറ്റ് ഉണ്ട് മേളുന്ന്. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസാണ്. വണ്ടികളൊക്കെ എവിടെ വേണേലും നിർത്തിയിടാം. വിശാലമായ ബീച്ചാണ്. ഇവിടെ കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. അപ്പം മറ്റേ ഏരിയ മാതിരി അത്ര സ്മൂത്തല്ല. ഇവിടെ കുറച്ച് അത്ര സ്മൂത്തല്ല, ചെറിയ ചെറിയ കുഴികൾ നന്നായിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി, ഈ റൂട്ട് എടുക്കണ്ടായിരുന്നു തോന്നുന്നു. സോ ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നറിയില്ല, ഒന്ന് പോയി നോക്കാം. ഇത് റാണോ കഴിച്ചാ? റാണോ ഇവിടെ ബാക്കിലിരിക്കുകയാണല്ലോ. റാണോ അമ്മൂമ്മേൻ്റെ മടിയിലിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ഷോപ്പിൽ കയറി. ഈ ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്ന സാധനങ്ങളാണ് ഇപ്പോൾ കാണിച്ചു തരാം. ഈ സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കക്കയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതൊക്കെ ഇതിന് ജീവനുള്ള സാധനം. ഇത് പേരെന്താണെന്ന് അറിയില്ല. ഇത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുണ്ട് ഇളകുന്നുണ്ടോ. ഇതിന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ വേവിച്ച് തരും. ഹലോ റാണവന് എന്താ കഴിക്കാൻ വേണ്ടത്? റാണ ഒന്ന് സീ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. റാണ കഴിക്കുമോ? റാണ കഴിക്കാനായിട്ടില്ലല്ലോ. ഓക്കെ, ഗുഡ് ബോയ്. ഇത് അവർ കക്കയും കൂന്തളുമാണ് വേവിക്കുകയാണ് ചെയ്യുന്നത്. വേവിച്ച് അതുമാതിരി കൂന്തളാണ്, അതും ഫുൾ കൂന്തളാണ് അവർ വേവിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് കൂന്തൾ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഒരു സോസെല്ലാം ഒഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ആരോ കൊള്ളാവോ? ഇത് സീ ഫുഡ് ഇഷ്ടമല്ല പറഞ്ഞിട്ട് ഇത് വീണ്ടും വന്നു. ഗൈസ്, ഇതാണ് അവർ. ഇത് എന്താണത്? കക്കയല്ലേ? കക്കയാണത്. കക്ക അവർ വേവിച്ച് കൊണ്ടുവന്നാണ്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. വേവിച്ചിട്ട് അതിൻ്റെ അകത്ത് എന്തോ ഒരു സോസൊക്കെ ഒഴിച്ചു, എന്നിട്ട് ഓപ്പൺ ചെയ്ത് തന്നു. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടാ. നല്ല ചൂട്. അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. ഇതിൻ്റെ അതിൽ സോസ് വെച്ചിട്ടുണ്ട്. ആ സോസാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ. സ്ക്വിഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. നമ്മളെ കൂന്തൾ അതും അടിപൊളി. ഗൈസ്, നമ്മൾ ഒരു സ്ക്വിഡും കൊണ്ട് ഓർഡർ ചെയ്തു. കാണിക്കാൻ പറ്റില്ല, കാണിച്ചു കഴിഞ്ഞാൽ ഇത് സോസ് താഴെ പോകും. ഈ സോസെല്ലാം കൊണ്ട് മുക്കിയിട്ട് ഇങ്ങനെ ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ
കോളപ്പം ടേസ്റ്റ്. അപ്പോൾ എന്തായാലും താങ്ക് യു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നു. ഞാനും ഇന്ന് വീഡിയോ എടുക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ഒരു ആംബിയൻസ് കണ്ടപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കാൻ. ഇപ്പോൾ ഒരു ബൈ പറഞ്ഞു. പിന്നെയും പിന്നെ എപ്പോഴായാലും നമുക്ക് വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. ഓക്കെ, ബൈ. സീ യു ഗൈസ്.